അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്രാക്ഷൻ്റെ അഡിഷനെ കുറിച്ചാണ്. ഒരുപാട് കാര്യങ്ങൾ ഫ്രാക്ഷനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും അല്ലേ. എങ്ങനെ ഇംപ്രോപ്പർ ആക്കുക, പ്രോപ്പർ ആക്കുക, ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. എല്ലാവരും പഠിച്ചിട്ടുണ്ടാകും. ഞാൻ ഇന്നലെ പറഞ്ഞ എക്സസൈസുകൾ എല്ലാവരും ചെയ്തിട്ടുണ്ടാകും. കുറേ ആളുകളൊക്കെ അത് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അല്ലാത്തവർ ഈ ചാപ്റ്റർ കഴിയുന്നതോടുകൂടി ഇൻഷാല്ലാ നമ്മളത് ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ കൂട്ടാൻ വേണ്ടി പോവാണ്. മൂന്ന് തരത്തിലാണ് സാധാരണ കൂട്ടുന്ന സമയത്ത് നോക്കാം. ഒന്നെങ്കിൽ ഡിനോമിനേറ്ററുകൾ സെയിമായ സംഖ്യകളായിരിക്കും നമുക്ക് കൂട്ടാണ്ടാവുക. ഡിനോമിനേറ്റർ സെയിമായ സംഖ്യകൾ, അല്ലെങ്കിൽ ഡിനോമിനേറ്റർ ഡിഫറൻ്റ് ആയ സംഖ്യകളായിരിക്കും കൂട്ടാണ്ടാവുക. കൂട്ടലും കുറയ്ക്കലും, കൂട്ടൽ നമ്മൾ ആദ്യം പറയാം, കൂട്ടുന്ന സമയത്തും നമ്മൾ ഡിനോമിനേറ്റർ നോക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ഉദാഹരണം നോക്കുക, ഞാനിവിടെ 3/5 + 1/5 എന്ന് ഇട്ടു. 3/5 ഉം 1/5 ഉം കൂട്ടുകയാണ്. നമ്മൾ കൂട്ടുന്ന സമയത്ത് നോക്കേണ്ടത് ഡിനോമിനേറ്ററിലേക്കാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ നോക്കുന്നത് ഡിനോമിനേറ്റർ തുല്യമാണോ, രണ്ടും തുല്യമാണോ, ആണ് എങ്കിൽ ഒന്നും നോക്കണ്ട. ഡിനോമിനേറ്റർ നേരെ അതേ ഡിനോമിനേറ്റർ എടുത്ത് ഡിനോമിനേറ്ററിനെ കൂട്ടരുത് കേട്ടോ. ഈ ന്യൂമറേറ്റർ തമ്മിൽ കൂട്ടുക. അപ്പം എത്ര വരും? 4. ആ അല്ലേ, അത് എഴുതി വെക്കേണ്ടവർ എഴുതി വെച്ചുള്ളൂ. ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ അല്ലേ, നമ്മൾ ഡിനോമിനേറ്റർ കോമൺ ആയ ഡിനോമിനേറ്റർ നമ്മൾ അടുത്ത് എടുത്ത് എഴുതുന്നു, ന്യൂമറേറ്റർ തമ്മിൽ കൂട്ടുന്നു. സിമ്പിളാണ്. വെൻ ദ ഡിനോമിനേറ്റർ അല്ലേ, ഇൻ അഡീഷൻ വെൻ ദ ഡിനോമിനേറ്റർ ആർ സെയിം, വെൻ ദ ഡിനോമിനേറ്റേഴ്സ് ആർ സെയിം, ഡിനോമിനേറ്റർ സെയിം ആകുമ്പോൾ വി ടേക്ക് ദ കോമൺ ഡിനോമിനേറ്റർ ആൻഡ് വി ആഡ് ദ ന്യൂമറേറ്റർ. ഓക്കെ, ന്യൂമറേറ്റർ തമ്മിൽ കൂട്ടുന്നു അല്ലേ. ഇപ്പോൾ ഉദാഹരണം 4/20 ഉം 8/20 ഉം ഒന്നും നോക്കാനില്ല, ഡിനോമിനേറ്റർ സെയിമാണ്. നേരെ എടുത്ത് ചെയ്ത 4ഉം 8ഉം കൂട്ടിയാൽ 12 അല്ലേ, 12 കിട്ടും. ഇത്രയേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ കൂട്ടുന്ന സമയത്ത് നേരെ അങ്ങോട്ട് കൂട്ടുക, വേറെ ഒന്നും നോക്കാനില്ല. ഓക്കെ, കൂട്ടുന്ന സമയത്ത് നേരെ കൂട്ടുക. ഓക്കെ, അത് മനസ്സിലായല്ലോ. കൂട്ടലും കുറയ്ക്കലും ഇങ്ങനെ തന്നെയുണ്ട്. കുറയ്ക്കുന്നത് നമുക്ക് വേറെ പറയാം. ഓക്കെ, ഇനി നമുക്ക് കുറയ്ക്കുന്നത് നോക്കാം. ഡിനോമിനേറ്റർ സെയിം ആയത്, ഇപ്പോൾ ഡിനോമിനേറ്റർ സെയിം ആയ അല്ല, ഡിനോമിനേറ്റർ സെയിം ആയത് കൂട്ടുന്നതാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഡിനോമിനേറ്റർ, ഇനി സബ്ട്രാക്ഷൻ നമുക്ക് നോക്കാം. കുറയ്ക്കുന്നത് അല്ലെ, ഡിനോമിനേറ്റർ കുറയ്ക്കാം. കുറയ്ക്കുന്ന സമയത്ത് 3/5 കുറയ്ക്കണം 1/5 സബ്ട്രാക്ട് ചെയ്യാനും കുറയ്ക്കാനും. ഇവിടെ നിങ്ങളൊന്നും നോക്കണ്ട, കാരണം ഇവിടെ ന്യൂമറേറ്റർ എന്താണ്, ഡിനോമിനേറ്റർ സെയിമാണ്. സെയിം ഡിനോമിനേറ്റർ എടുത്ത് ചെയ്താൽ 3 ഉം 1 കുറയ്ക്കുക, 2. ഓക്കെ, ഇനി 10/20 - 5/20 ഒന്നും നോക്കാനില്ല, ഡിനോമിനേറ്റർ സെയിമാണ്. 10 ഉം 5 കുറയ്ക്കുക, ന്യൂമറേറ്റർ നേരെ കുറയ്ക്കുക, 10 ഉം 5 കുറയ്ക്കുക അല്ലേ. സാധാ കുറക്കും പോലെ എത്ര കിട്ടും? 5 ആൻസറായി. അപ്പോൾ കൂട്ടുമ്പോഴും കുറക്കുമ്പോഴും ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ നമ്മൾ നേരെ കോമൺ ഡിനോമിനേറ്റർ അങ്ങോട്ട് എടുത്തതും, ന്യൂമറേറ്റർ തമ്മിൽ കൂട്ടാനാണെങ്കിൽ ന്യൂമറേറ്റർ തമ്മിൽ കൂട്ടും, ന്യൂമറേറ്റർ തമ്മിൽ കുറയ്ക്കാനാണെങ്കിൽ ഡിനോമറേറ്റർ തമ്മിൽ കുറയ്ക്കും. എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. നിങ്ങൾ ഒരു കണക്ക് നിങ്ങൾ സ്വന്തം ചെയ്യാം. ഒരു കണക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് കണക്കുകൾ കൂട്ടാനും കുറയ്ക്കാനുള്ളത് നിങ്ങൾ സ്വന്തം ഒന്ന് ചെയ്തു നോക്കും. ഓക്കെ, എന്നിട്ട് നമുക്ക് ഡിനോമിനേറ്റർ വ്യത്യാസം ഉണ്ടാവുമ്പോൾ എന്താ ചെയ്യാന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, എല്ലാവരും ചെയ്തല്ലോ. ഇനി നമുക്ക് പറയാൻ പോകുന്നത് ഡിനോമിനേറ്റർ വ്യത്യാസം ഉണ്ടെങ്കിൽ കൂട്ടുമ്പോൾ അഡിഷൻ തന്നെയാണ്, പക്ഷേ ഇവിടെ എന്താണ് ഡിനോമിനേറ്റർ ഡിഫറൻ്റ് ആണ്. ഡിനോമിനേറ്റർ എന്താണ്? ഡിഫറൻ്റ് ആണ്. സെയിം ഡിനോമിനേറ്റർ ഉള്ള നമ്മൾ പറഞ്ഞു. ഇനി അഡിഷന് ഡിഫറൻറ്റ് ഡിനോമിനേറ്റർ ആണ്, രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ഡിനോമിനേറ്റർ ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഉദാഹരണം നോക്കാം. 2/5 + 5/6 ഡിനോമിനേറ്റർ ഒന്ന്, ഒരു സ്ഥലത്ത് 5 ആണ്, ഒരു സ്ഥലത്ത് എന്താ ഉള്ളത്? 6 ആണുള്ളത്. നമ്മൾ എന്താ ചെയ്യുക?
നേരത്തെ അത് പറഞ്ഞിരുന്നു. നമ്മളിതിനെ എന്ത് ചെയ്യണം, ഡിനോമിനേറ്റർ സെയിം ആക്കണം. ഡിനോമിനേറ്റർ സെയിം ആക്കണമെങ്കിൽ നമ്മൾ എന്ത് കാണണം, എൽ സി എം കാണണം. നേരെ മുമ്പ് നമ്മൾ ക്ലാസ് പറഞ്ഞിരുന്നു വലുതും ചെറുതും കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഡിനോമിനേറ്റർ സെയിം ആക്കണം. അതേപോലെ വേണം ഡിനോമിനേറ്റർ സെയിം ആക്കും. അപ്പോൾ ഡിനോമിനേറ്റർ ഡിഫറൻ്റ് ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഡിനോമിനേറ്റർ സെയിം ആക്കണം. ഇപ്പോൾ എൽ സി എം കാണാം, അഞ്ചിൻ്റെയും ആറിൻ്റെയും എൽ സി എം എത്രയായിരിക്കും അല്ലേ, അഞ്ചിൻ്റെയും ആറിൻ്റെയും അല്ലേ, രണ്ടിലും പോകില്ല, അഞ്ചിലും അല്ലെ അഞ്ചിലും ആറിലും പോകുന്ന ഒരു സംഖ്യ ഇല്ല. അപ്പോൾ നേരെ ഗുണിച്ചാൽ അഞ്ച് ഇൻറ്റു ആറ് 30 ആയിരിക്കും, അതിൻ്റെ എൽ സി എം പോരുക അല്ലേ, 30 ആയിരിക്കും. നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം. അല്ലാത്ത രൂപത്തിൽ ചെയ്യാം, അഞ്ചിൻ്റെ ഗുണിതങ്ങൾ മൊത്തം എഴുതിയിട്ട് ഏതാണ് ആദ്യം വരുന്നതെന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതറിയാത്തവരവിടെ നോക്കാം. അപ്പം എങ്ങനെയാണ് എൽ സി എം കണ്ടു കഴിഞ്ഞാൽ നമ്മളിവിടെ തുല്യമാക്കണം അല്ലേ. ഇപ്പോൾ ഈ 2/5 30 ആക്കണം, അടിയിൽ 30 ആവണമെങ്കിൽ 5 എത്ര കൊണ്ട് ഗുണിക്കണം, 6 കൊണ്ട് ഗുണിക്കണം, അതേ സംഖ്യ കൊണ്ട് ന്യൂമറേറ്ററിനെ ഗുണിക്കണം. പ്ലസ് 5/6, 6 5 കൊണ്ട് ഗുണിച്ചു, അതേ സംഖ്യ കൊണ്ട് ഇവിടെ ഗുണിച്ചു. അപ്പോൾ എത്ര വന്നു, 2 × 12/30 പ്ലസ് 25/30. ഇനി കൂട്ടാൻ ഞാൻ പഠിപ്പിച്ചുതരണോ, വേണ്ട, കാരണം ഡിനോമിനേറ്റർ സെയിം ആയി. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് കൂട്ടും. കാരണം ഡിനോമിനേറ്റർ സെയിം ആയി കഴിഞ്ഞാൽ നേരെ 30 വരെ എടുത്തു. 12 ഉം 25 ഉം കൂട്ടി എത്രയാണ്, 37. ഓക്കെ, ഇത്രയേ ചെയ്യാനുള്ളൂ. അപ്പം ഡിനോമിനേറ്റർ വ്യത്യാസം ഉണ്ടെങ്കിൽ കൂട്ടുന്നത് നമ്മൾ പറഞ്ഞു, കുറയ്ക്കുമ്പോൾ ഇങ്ങനെ തന്നെ, പക്ഷെ കൂട്ടുന്ന സ്ഥലത്ത് എന്ത് ചെയ്യണം, കുറയ്ക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്കൊന്ന് നോക്കാം, വേറൊരു കണക്ക് നോക്കാം, കുറയ്ക്കാനുള്ളൊരു കണക്ക്. അപ്പോൾ ഇനി സബ്ട്രാക്ഷൻ നമുക്ക് നോക്കാം, സബ്ട്രാക്ഷൻ്റെ ഒരു കണക്ക് കേട്ടോ. അപ്പോൾ സബ്ട്രാക്ഷനാണ് നമ്മൾ പറയുന്നത്. സബ്ട്രാക്ഷനിൽ എന്താണ്, ഡിഫറൻറ്റ് ഡിനോമിനേറ്റർ അല്ലേ, ഡിഫറൻറ്റ് ഡിനോമിനേറ്റർ. ഡിനോമിനേറ്റർ വ്യത്യാസമാകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കുറക്കുക. ഞാൻ ഒരു ഉദാഹരണം എടുക്കാം, 5/6 − 1/5. 5/6 − 1/5 കുറയ്ക്കാനാണ്, 5/6 ന്ന് 1/5 കുറയ്ക്കാനാണ്. നമ്മൾ ഇതേപോലെ സെയിം ആയിട്ട് 6 × 5 എൽ സി എം കാണുന്നു, 30 കിട്ടുന്നു. ഇവിടെ 30 ആക്കാൻ അല്ലേ, അപ്പോൾ നമ്മൾ 5/6 30 ആക്കാൻ ഇവിടെ 5 കൊണ്ട് ഗുണിക്കണം, ഇവിടെ 5 കൊണ്ട് ഗുണിച്ചു, 1/5, 5 30 ആണ്, 6 കൊണ്ട് ഗുണിച്ചു, അതേ സംഖ്യയാണ് ന്യൂമറി. നമ്മൾക്ക് 5 × 5 25/30 കുറയ്ക്കണം, ഇത്ര വന്നു, 1 × 6 = 6, 6/30 അല്ലേ. ഡിനോമിനേറ്റർ സെയിം അല്ലേ, നേരെ എടുത്ത് ചെയ്താൽ 25 ന്ന് 6 കുറച്ചാൽ 19. ഈസി, വളരെ ഈസിയാണ്. അപ്പോൾ ഡിനോമിനേറ്റർ വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നേരെ എൽ സി എം കണ്ട് ഡിനോമിനേറ്റർ സെയിം ആക്കുക. കൂട്ടാനാണേ കൂട്ടുക, കുറയ്ക്കാനാണേ കുറയ്ക്കുക. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട കൂട്ടുന്നതും കുറയ്ക്കുന്നതും, ഫ്രാക്ഷൻ കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഒക്കെ പറയും. ഈ ലാസ്റ്റ് ഒരു തരം മിക്സ്ഡ് ഫ്രാക്ഷൻ എന്നാൽ എന്താ ചെയ്യുക, അതും കൂടി നമുക്ക് നോക്കി ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മിക്സ്ഡ് ഫ്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, മിക്സ്ഡ് ഫ്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഹാവ് ടു ബി കൺവേർട്ടഡ് ഇൻ ടു ഇംപ്രോപ്പർ ഫ്രാക്ഷൻ. ഈ മിക്സ്ഡ് ഫ്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ അഡിഷനിലോ സബ്ട്രാക്ഷനിലോ ഒക്കെ, അല്ലെ എന്തിലായാലും ഗുണനാവട്ടെ ഹരണാവട്ടെ ഒക്കെ, എവിടെ വന്നാലും മിക്സ്ഡ് ഫ്രാക്ഷൻ അതിനെ നമ്മൾ ഇംപ്രോപ്പറാക്കി മാറ്റിയതിന് ശേഷമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് മിക്സ്ഡ് ഫ്രാക്ഷനെ ഇംപ്രോപ്പർ ആക്കാന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൂട്ടുന്ന ഒരു ഉദാഹരണം നോക്കാം. ഇവിടെ ഒരു മിക്സ്ഡ് ഫ്രാക്ഷൻ ഉണ്ട്, രണ്ടും മിക്സ്ഡ് ഫ്രാക്ഷൻ ആട്ടോ ഞാൻ ചെയ്യുന്നത്. ഇനി ഒന്ന് മിക്സ്ഡും ഒന്നല്ലാത്തതാണ്, മിക്സ്ഡ് ആയതിനെ ഇംപ്രോപ്പർ ആക്കാതെ. നമ്മൾ എങ്ങനെയാണ് മിക്സ്ഡിനെ ഇംപ്രോപ്പർ ആക്കുക എന്നത് നമ്മൾ എന്ത് ചെയ്തു, ചർച്ച ചെയ്തിട്ടുണ്ട് അല്ലേ, പറഞ്ഞിട്ടില്ലേ. നമ്മൾ ആദ്യം ഇതിനെ ഇംപ്രോപ്പർ ആക്കുക അല്ലേ, നേരെ ഗുണിക്കുക, 2 × 5 = 10, 10+4 = 14, 14/5 + 3 × 6 = 18, 18+5 അല്ലേ, 18+5 = 23, 23/6. ഓക്കെ, ഇങ്ങനെയല്ലേ ഉണ്ടാവുക. ഇത് നമുക്ക് കൂട്ടാം, ഇതിൻ്റെ എൽ സി എം കാണണം, 5 × 6 എൽ സി എം 30 ആണെന്ന് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അല്ലേ ഞാൻ സ്പീഡ് ചെയ്യുകയാണ്, നിങ്ങൾക്ക് ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാനറിയാം. ഓക്കെ, അപ്പം 14 ന് 6 കൊണ്ട് ഗുണിക്കുക അല്ലേ, 14 നമ്മൾ അല്ലേ 6 കൊണ്ട് ഗുണിച്ചാൽ എത്രയും വരിക, ഗുണിച്ച് നോക്കൂ, 14 × 6 = 6, 6 × 4 = 24, 2 + 6 = 84 അല്ലേ.
84 കിട്ടി. ഇനി ഇവിടെ പ്ലസ് ഇവിടെ 30 കിട്ടി. ഇനി 23 ഗുണിക്കണം 5 അല്ലേ, ചെയ്തു നോക്കുക. 5 ബാക്കി 1 10 11 115 കിട്ടി. ഓക്കെ, ഇനി നമ്മൾ ഇതെന്ത് ചെയ്യുക, നേരെ കൂട്ടാം. ഇതെടുത്തു 84 കൂട്ടണം 115 അല്ലേ, ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൂട്ടുന്നതൊക്കെ എല്ലാവർക്കും അറിയും, എന്നാലും നമുക്കൊന്ന് അല്ലെ കാണുമ്പം ഒന്നുകൂടിയും മനസ്സിലാവുന്ന കരുതിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ കൂട്ടി 199 പോയി 30 കിട്ടി. അപ്പം മിക്സ്ഡ് ഫ്രാക്ഷൻ വന്നാൽ നേരെ എന്ത് ചെയ്യാം, നമുക്ക് ഇംപ്രോപ്പർ ആക്കാം. ഇനി കുറക്കുന്ന ഒരു ഉദാഹരണം, അപ്പോൾ കുറക്കുന്ന സമയത്ത് മിക്സ്ഡ് ഫ്രാക്ഷൻ വന്നാൽ നമ്മൾ അതിനെ ഇംപ്രോപ്പർ ആക്കണം. ഒരു ഉദാഹരണം നോക്കാം, ഇത് തന്നെ ആയിക്കോട്ടെ അല്ലേ. 2/5 കുറക്കണം 2/1/3. ഓക്കെ, ഇങ്ങനെ ഒരു കണക്ക് വന്നു. നമ്മൾ ആദ്യം ഇതിനെന്ത് ചെയ്യണം, ഇംപ്രോപ്പർ ആക്കണം. 3 × 5 = 15, 15 + 2 = 17/5 2 × 6 = 7/3. ഓക്കെ, ഇതാണ് നമുക്ക് ചെയ്യാണ്ടാവുക. ഓക്കെ, ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഡിനോമിനേറ്റർ കാണണം. 5 × 3 = LCM 15 ആയിരിക്കില്ല, കാരണം 5 ലും 3 ലും പോകുന്ന ഒരു സംഖ്യ ഇല്ല, ഉണ്ടോ ഇല്ല. അപ്പോൾ 15 ആയിരിക്കും. 15 ആവണമെങ്കിൽ ഇവിടെ 5 കൊണ്ട് ഗുണിക്കണം, അതേ സംഖ്യനെ കൊണ്ട് ഇവിടെ ഗുണിച്ചു. ഇവിടെ 3 കൊണ്ട് ഗുണിക്കണം, അതേ സംഖ്യ ഇവിടെ 3 കൊണ്ട് ഗുണിച്ചു. ഇത്ര വന്നു 17 × 3 അല്ലേ, ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം 51 കിട്ടും. 51/15 കുറക്കണം 7/5 35/15. ഓക്കെ, ഈ 15 നമ്മൾ നേരെ എടുത്തെഴുതി 51 × 35 കുറച്ച് നോക്കാം. കുറയ്ക്കാം, ഇവിടെ സിസ്റ്റം പോവില്ല. അപ്പം ഇവിടെ എത്ര, ഒരു 6, ഇവിടെ നിന്ന് ഒന്ന് അങ്ങോട്ട് എടുത്തു, ഇവിടെ ഒന്ന് 16 വന്നു. അപ്പം 16/15. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പം മിക്സഡ് ഫ്രാക്ഷൻ വന്നാലും നമുക്കൊരു പ്രശ്നവുമില്ല, വളരെ ഈസിയായി ചെയ്യാം. ഇനി നമ്മളോട് ക്വസ്റ്റ്യനിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, കൂട്ടാനും കുറയ്ക്കാനും അല്ലേ. ഇതിന് ആഡ് ദിസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചോദ്യങ്ങളുണ്ട്, അഡീഷനിൽ നിങ്ങൾ കാണുന്നുണ്ടാകും. 56/30, 5/30, അത് എന് വരെയുണ്ട്. ABCDEFGHIJKLMN എന് വരെയുള്ള കണക്കുകൾ നിങ്ങൾ ചെയ്യാം, എല്ലാം ചെയ്യണം. അപ്പോളത് കുറേ ചെയ്യുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ മിക്സ്ഡ് ഫ്രാക്ഷൻ ചെയ്യേണ്ടത് ഡി വരെയുണ്ട്, അതും നിങ്ങൾ ചെയ്യണം. എല്ലാവരും നല്ല ആവേശത്തിൽ ചെയ്യണേ, ഉത്തരം അങ്ങനെ കിട്ടണം, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉത്തരം കിട്ടണം എല്ലാവരും. പിന്നെ നിങ്ങൾ സബ്ട്രാക്ഷനിൽ കുറച്ച് കണക്കുള്ളൂ, നിങ്ങൾ കുറേ ചെയ്ത് ക്ഷീണിച്ചതല്ല എന്നുള്ളവർക്ക് സോൾവ് ദീസ് എന്ന് പറഞ്ഞിട്ട് ABC ഉള്ളൂ, അത് നിങ്ങളെല്ലാവരും ചെയ്യാം. ഓക്കെ, അപ്പം കൃത്യമായി മനസ്സിലാക്കുക, സംശയങ്ങളുടെ ചോദിക്കുക, നിങ്ങൾ പരസ്പരം തന്നെ സംശയങ്ങളൊക്കെ തീർക്കുക, എല്ലാവരും പരസ്പരം സഹകരിച്ച് പഠിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു.